ഇത് വാമപ്പ് പാർട്ട് 2 ആണ്. ഇത് റൊട്ടേഷൻ എക്സർസൈസാണ്. 10 to 30 ടൈംസ് വരെ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് എന്തിനാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ജോയിൻസിനെ മൊബിലൈസ് ചെയ്യുന്നതിനും കറക്റ്റ് ഫ്ലെക്സിബിലിറ്റി ആക്കി നമുക്കൊരു വർക്കൗട്ട് ചെയ്യുന്നതിനും തയ്യാറാക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ എക്സർസൈസും 10 to 30 ടൈംസ് വരെ ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ബ്രീത്ത് എടുത്തുവിടുന്നതിന് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് തയ്യാറാക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫുൾ റൊട്ടേഷൻ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. പകരം എല്ലാം ഒരു 90% റൊട്ടേഷനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒരുവിധം റൊട്ടേറ്റ് ചെയ്യുന്നതിനും സ്ട്രെച്ച് ചെയ്യുന്നതിനും എല്ലാം ഇത് വളരെ സഹായിക്കും. ഹാർട്ട്, ലങ്സ്, ബ്ലഡ് സെൽസ് ഇവയെ എനർജൈസ് ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമുക്ക് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് അല്ലെങ്കിൽ ലോ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് വാവും ആവശ്യമാണ്. അതുപോലെ തന്നെ വാവത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് റൊട്ടേഷൻ എക്സർസൈസ് എന്നുള്ളൊരു പാർട്ടിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്, ഓടുന്നത്, നടക്കുന്നത്, ഏത് വ്യായാമം നിങ്ങൾ ചെയ്യുന്നത്, ഏത് ഗെയിം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ശരിയായിട്ട് വാമപ്പ് ചെയ്താൽ ഭാവിയിൽ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ വരുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കൃത്യമായ വ്യായാമം നിങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ വ്യായാമം ചെയ്യുമ്പോഴും നമ്മൾക്ക് കൃത്യമായ വാമപ്പ് ആവശ്യമാണ്. അത് നിങ്ങൾ കൃത്യമായി ചെയ്യുക. എല്ലാ ദിവസവും വർക്കൗട്ടിന് മുമ്പ് വാമപ്പ് ശീലമാക്കുക. നിങ്ങളുടെ മസിലിനെ നന്നായി ഫ്ലെക്സിബിളാക്കുകയും ഇഞ്ചറി വരാതെ നിങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും.